ഹായ്, ഇന്ന് നമുക്കൊരു അച്ചപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായിട്ട് അരിയുടെ പൊടിയാണ്, പച്ചപ്പൊടിയാണ് വേണ്ടത്, പ്ലസ് മൈദയും കൂടി വേണം. പിന്നെ നല്ല തേങ്ങയുടെ കുറുക്ക് പാൽ എടുക്കുക. പഞ്ചസാര, ഇത് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര എടുക്കണം. പിന്നെ ഉപ്പ് ആവശ്യത്തിന്. പിന്നെ വേണ്ടത് എള്ളാണ്. അതും ആവശ്യത്തിന് വേണ്ടി എടുക്കുക. പിന്നെ ഒരു കോഴിമുട്ട. ഇത് മിക്സ് ചെയ്യേണ്ട വിധത്തിലേക്ക് കൂടി പറഞ്ഞാൽ പച്ചരിയുടെ പൊടി, പച്ചപ്പൊടിയും മൈദയും 3 കപ്പ് പച്ചപ്പൊടിക്ക് 1/2 കപ്പ് മൈദ അരിപ്പയിൽ വെച്ച് നല്ല തെള്ളി യോജിപ്പിച്ച ശേഷം ആ മിക്സിലേക്ക് കുറേശ്ശെയായിട്ട് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് സ്പൂൺ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. വളരെ ടൈം എടുത്തിട്ട് തന്നെ അത് ചെയ്യണം. നന്നായിട്ട് ഒരു പാകമായി കഴിയുമ്പോൾ അതിലോട്ട് കുറേശ്ശെയായിട്ട് വേണം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം അതിലേക്ക് പഞ്ചസാര നമ്മുടെ അളവിനനുസരിച്ച്, പഞ്ചസാര ആദ്യം മൊത്തത്തിലിടേണ്ട ആവശ്യമില്ല. ആദ്യം ഇട്ട ശേഷം പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ആഡ് ചെയ്യുക. പിന്നെ നമ്മുടെ എടുത്തു വച്ചിരിക്കുന്ന എള്ളും ആ മിക്സിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ ഉള്ളത് നമ്മുടെ കോഴിമുട്ടയാണ്. കോഴിമുട്ട അധികമാവരുത്, ഒരു കോഴിമുട്ട, ഈ അളവിലേക്ക് ഒരു കോഴിമുട്ട മതി. ആ കോഴിമുട്ട അതിലോട്ട് പൊട്ടിച്ചൊഴിക്കുക. ഇതിന് ശേഷം ഈ മിക്സ് നന്നായിട്ട് വീണ്ടും സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അത് കുറച്ച് ടൈം എടുത്ത് തന്നെ നമ്മൾ ചെയ്യണം. നന്നായിട്ട് മിക്സാക്കണം. ഈ ഒരു മിക്സിനെ നന്നായിട്ട് സ്പൂൺ വെച്ച് ഇളക്കി നല്ലൊരു മയപ്പെടുത്തണം. വളരെ ശ്രദ്ധിച്ച് തന്നെ ടൈം എടുത്ത് ചെയ്യേണ്ടതാണ്. ആ സമയത്ത് കുറേശ്ശെയായിട്ട് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് അതിൻ്റെ കൺസിസ്റ്റൻസിയിലോട്ട് എത്തിക്കുക. എണ്ണ ചൂടാക്കണം. അച്ചും നല്ല പോലെ ചൂടാക്കണം. ആദ്യം നല്ല തീയിലായിരിക്കണം എണ്ണ ചൂടാവേണ്ടത്. ചൂടായ ശേഷം അത് തീയൊന്ന് മീഡിയത്തിലോട്ട് ഇടാം. എൻ്റെ എണ്ണ ചൂടായിട്ടുണ്ട്, അച്ചും ചൂടായിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഓരോ പ്രാവശ്യം ഒരു സ്പൂൺ വെച്ചിട്ട് ഈ മാവ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചൂടായ എണ്ണയിലേക്ക് അടിയിലൊരു പാത്രം പിടിച്ചിട്ട് വേണം നമ്മൾ അച്ചെടുക്കാനായിട്ട്. കാരണം എണ്ണ ഇതായി പോവും. ഈ മാവിലേക്ക് അച്ചിൻ്റെ 1/4 ഭാഗം വന്ന രീതിയിൽ മുക്കുക. തിരിച്ച് ഈ അച്ച് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിൽ നിന്നത് വിട്ടു പോകുന്നുള്ളൂ.